സോനിയ എന്താ ഇത്? വൺ ടു ത്രീയോ? എത്ര പേരെ ഇത്? ഹൺഡ്രഡാ? എത്ര പേരെ ഇത്? ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മുത്തുമണിയാളെ? എല്ലാവരും എരിയും എന്തൊക്കെയുണ്ട്? എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ് കേട്ടോ, അൽഹംദുലില്ല. അപ്പം മക്കളെ, ഇനി നമ്മളെ ഈ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിക്കണ്. അപ്പം മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ചായക്കടി ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. സോനു പിന്നെ മൂന്നര ആകുമ്പോഴേക്ക് വരും കേട്ടോ. മറ്റോലൊക്കെ ഇനി വരണമെങ്കിൽ നാലര ആകും. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ചായക്കൊക്കെ ആണ് വെള്ളം വെച്ചിക്കണ്. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളിവട അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. നമ്മളെ ദോശൻ്റെ മാവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതും പകരണം. പിന്നെ എന്താ, ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് കാണ്ടൊരു ഉള്ളിവട കേട്ടോ. ഉള്ള സാധനങ്ങളൊക്കെ വെച്ചൊരു ഉള്ളിവടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടിയിട്ടോ മക്കളെ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഏതായാലും ചായക്കില്ല വെള്ളക്കൾ വെച്ചങ്ങാണ്ട് ഈ പഞ്ചസാരൊക്കെ അങ്ങോട്ട് ഇട്ടിക്കണ്. പിന്നെ ഇനി നമുക്ക് എന്താ, അതവിടെ മൂടി വെച്ചാൽ തളച്ചോളും. മറ്റേ അടുപ്പത്ത് ഞാൻ കുറച്ച് പാൽ എടുപ്പത്ത് വെച്ചിക്കണം തിളക്കാൻ വേണ്ടി. തിളച്ചങ്ങാണ്ട് പിന്നെ അതിൻ്റെ പാടെടുത്തിട്ടാണ് പിന്നെ ചായക്ക് ഞാൻ ഉപയോഗിച്ചത്. അപ്പോൾ ഇനി ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ അങ്ങോട്ട് എടുക്കട്ടെ, സവോള. അപ്പം മക്കളെ, നമ്മളെ കുറേ കൂട്ടുകാർ അറിയാത്തവരെ പുതിയ സബ്സ്ക്രൈബ് ആക്കാരം, പുതിയ കൂട്ടുകാരാക്കാരം. നമ്മളെ വീട് എവിടെയാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ വീട് ചോക്കാടാണ് കേട്ടോ. ചോക്കാട് പന്നിക്കോട്ട് മുണ്ടാന്ന് പറയും നമ്മളെ ഈ സ്ഥലത്തേക്ക്. പിന്നെ എന്താ, ഇക്കാക്ക് എന്താ പണിയും ചോദിച്ചു കഴിഞ്ഞാൽ, ജെ സി ബി ഡ്രൈവറാണ്, ജെ സി ബി ആണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ ഉള്ളിയൊക്കെ കണ്ടെടുത്തേക്കണ്. ഇനി അതൊക്കെ അങ്ങോട്ട് അരിയട്ടെ. അപ്പോൾ നാല് ഉള്ളിയാണ് ഞാൻ എടുത്തേക്കണ് കേട്ടോ. അതിൻ്റെ തോല് എന്താ, തോലൊക്കെ അങ്ങോട്ട് കളഞ്ഞങ്ങാണ്ട് പിന്നെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇയാളെ ഉള്ളി തോലിച്ച നോക്കുമ്പോഴേ കത്തി മൂർച്ച തന്നെയല്ല. അപ്പോൾ പിന്നെ നമ്മൾ മൂർച്ച മുട്ടണ സ്ഥലം അവിടെ തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ ഉള്ളിൻ്റെ തോലൊക്കെ അങ്ങോട്ട് കളയട്ടെ. പിന്നെ എന്താ പറയുക, മക്കൾ വരുമ്പോഴേ പെട്ടെന്ന് ചായയും കടയും അങ്ങോട്ട് ആക്കണമെങ്കിൽ എന്തി വരും, പക്ഷേ ഓല് വന്നിട്ടും ഉണ്ടാവും. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ എളുപ്പം അങ്ങോട്ട് ഉണ്ടാക്കട്ടെ. സോനി പിന്നെ വന്നേക്ക് തന്നെ എളുപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പം അതെടുത്ത് തിന്നു കേട്ടോ. പിന്നെ ഓനാക്കാൻ പോലെ കിട്ടിയാൽ മതി ചായ. അവന് മൂന്നര ആകുമ്പോൾ ഇവിടെ എത്തും. മറ്റോരൊന്നും പിന്നെ അങ്ങനെ വരൂല. ഓലൊക്കെ പിന്നെ നാലരക്ക് തന്നെ എത്തുള്ളൂ. അതിൻ്റെ അടിയിൽ നമ്മൾ ചായ തിളച്ചിക്കണം. ചായക്ക് പൊടിയൊക്കെ അങ്ങോട്ട് ഇട്ടുകാണ്ട് അത് അടച്ചു പോകണം. പിന്നെ ഞാനേ കുറച്ച് ഒരു നാല് പച്ചമുളക് എടുത്തുകൊണ്ട് അയക്ക് അരിഞ്ഞിരിക്കണം. പിന്നെ നമ്മൾ സവോള അയക്ക് അങ്ങോട്ട് അരിയണ്ണയാണ്. കട്ടില്ലാതെ അങ്ങോട്ട് അരിയണം കേട്ടോ ഉള്ളി വടക്ക്. അപ്പോഴാണ് നല്ല നെരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പം ഞാൻ കട്ടിമ്പോഴൊന്നും എടുക്കൂല, ഇങ്ങനെ ഒരു കയ്യോറ അങ്ങനെ എടുത്തുകാണ്ടേ എളുപ്പം അങ്ങനെ അങ്ങോട്ട് അരിയല കേട്ടോ. അതാണ് എളുപ്പം. പിന്നെ ഞാനൊരു ഇഞ്ചി കഷ്ണം എടുത്തിനി. അത് ഞാൻ ചെറുതാക്കി അരിയണമുണ്ടല്ലോ, അത് പിരാന്ത അണ്ണയാളെ. അപ്പം ഞാൻ എളുപ്പം എന്താ കേട്ടെന്ന് അറിയോ, എളുപ്പം അങ്ങോട്ട് കുത്തിങ്ങാണ്ട് അയക്കാണ്ട് ഇടും. എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഇട്ടാൽ മതിയല്ലോ എന്നും കരുതും ഞാൻ. അപ്പോൾ അതൊക്കെ അയക്കാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ അയക്കാൻ ലേസ് ഉപ്പ് ഇട്ടിക്കണം കേട്ടോ. പിന്നെ എന്താ, കുറച്ച് മുളകും പൊടിയും മഞ്ഞപ്പൊടിയും കുറച്ച് ഈച്ച ഇട്ട് കൊടുക്കണുള്ളൂ. എരി ഒന്നും ഇപ്പോൾ വല്ലാതെ പറ്റൂല. പച്ചമുളക് ഇട്ട അല്ലേ, പച്ചമുളകൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ല എരിവൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് ഈച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അയക്കാൻ കുറച്ച് എന്താ ഗരം മസാലൻ്റെ പൊടി ഇട്ട് കൊടുത്തിനി കേട്ടോ. പിന്നെ കുറച്ച് സുർക്കി. പിന്നെ അതൊക്കെ നല്ലോണം അങ്ങോട്ട് കൈ വെച്ചങ്ങാണ്ട് കുഴച്ചങ്ങാണ്ടേ കുറച്ച് കറിവേപ്പിൻ്റെ അരി ഇട്ടിക്കണ്. കൈ വെച്ചാണ് കുഴച്ചിട്ട് പിന്നെ കുറച്ച് എന്താ ദോശൻ്റെ മാവ് കുറച്ചേക്ക് പാർന്നു കൊടുത്തു. പിന്നെ നമ്മളെ എന്താ ഗോതമ്പ് പൊടി കേട്ടോ, അതും കുറച്ചേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിക്കണം. അപ്പോൾ തോനപ്പൊടി ഇട്ട് കൊടുക്കരുത് കേട്ടോ, കുറച്ച് പൊടി ഇട്ട് കൊടുത്താൽ. ഉള്ളിയാണ് കുറച്ച് മുന്നിട്ട് നിൽക്കേണ്ടത് ഉള്ളി വടിക്ക്. അപ്പോൾ എന്താ അങ്ങനെ ഇതാക്കണം. ഒക്കെ നല്ലോണം അങ്ങോട്ട് കുഴച്ചങ്ങാണ്ടി നമ്മളിതാ ചട്ടി കടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ചൂടാകാൻ. അപ്പം അയക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ ഓരോന്ന്. അപ്പം മക്കളെ, ഈ ചിമ്മിണീൻ്റെ ഉള്ളിലേ കറണ്ട് ഇങ്ങനെ പോവും വരും പോവും വരും കേട്ടോ. അതുകൊണ്ട് ഒരു ക്ലിയർ കമ്മിയൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇൻവെർട്ടറിൻ്റെ ഇതില്ല, കറണ്ട് പോയാൽ പിന്നെ അത് കത്തൂല. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് ഇല്ല, അല്ലാത്തവടൊക്കെ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിൽ ഇല്ല. അതുകൊണ്ട് തന്നെ കറണ്ട് പോയാലേ എന്താ ഇട്ട് മാറിയ കരപിടുക്ക്. അപ്പോൾ അങ്ങനെ ഇതാക്കണ. ഒന്നാമതൊക്കെ നമ്മൾ ഇട്ടതൊക്കെ അങ്ങോട്ടേ എന്താ ചുട്ടെടുത്തിക്കണം കേട്ടോ. ഒന്ന് ഇങ്ങോട്ട് എന്താ നല്ലോണം ദഹിക്കണത് തോന്നുന്നുണ്ട് ഇറ്റത്തായോണ്ടേ. അപ്പോൾ ഏതായാലും അതിൻ്റെ അടിയിൽ സോന് കാട്ടലാണ് ഇതൊക്കെ, ഉള്ളിവടയൊക്കെ പൊട്ടിച്ചങ്ങാണ്ട്.
അങ്ങനെ ഇനി നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഇതേമാതിരി ഇങ്ങോട്ട് ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഇതേമാതിരി ഉള്ളിവട കയ്യിലൊക്കെ പെത്തിങ്ങാണ്ടൊക്കെ കരം ചൂട്. ഞാൻ പിന്നെ അങ്ങനെ അങ്ങനെ ഉള്ളിയിടല കേട്ടോ. അപ്പോൾ നല്ലോണം അങ്ങോട്ട് നെരിഞ്ഞ് കിട്ടുമതി. അങ്ങനെ നമ്മളെ ഉള്ളിവടൊക്കെ അങ്ങോട്ട് ഒരുവിധമൊക്കെ അങ്ങോട്ട് ചുടലിൽ കഴിഞ്ഞിക്കണ്. പിന്നെ നമുക്ക് കുറച്ച് എന്താ ഇറച്ചി എടുപ്പത്ത് വെക്കണം അപ്പം. അപ്പം അതിന് വേണ്ടി ഇറച്ചൊക്കെ ഞാനിതാ നല്ലോണം കേക്ക് വൃത്തിയാക്കി വെച്ചിട്ടോ. അപ്പോൾ ചക്ക കൊടുത്ത് നിൽക്കുക പഠിച്ചെന്ന് തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചക്ക കിട്ടിയപ്പോഴേ എന്താ ഇറച്ചിയും ചക്കയൊക്കെ വെക്കാനൊരു പൂതി മക്കളെ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ച് ഇറച്ചിയൊക്കെ ഏതായാലും ഇപ്പോൾ ഇറച്ചിയുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അതുകൊണ്ട് എടുത്തുകൊണ്ട് നമുക്ക് നല്ലോണം കേക്കി എന്നാക്കിങ്ങാണ്ട് അങ്ങനെ തീം വെക്കുകയാണ്. പൈകെ കുറച്ച് മഞ്ഞപ്പൊടി മുളകും പൊടി മല്ലിപ്പൊടിയും സാധാ ഒരു നാടൻ പപ്പ നമ്മൾ വെക്കണം കേട്ടോ. പിന്നെ അതിൽക്കൊരു എന്താ വല്ലുള്ളിയും പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകൊക്കെ അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇഞ്ചിയും പച്ച പിന്നെ വെളുത്തുള്ളിയും എന്താ ചുവന്നുള്ളിയൊക്കെ വലിയ ജീരകവും കുരുമുളകൊക്കെ അങ്ങോട്ട് ചതച്ചങ്ങാണ്ട് പിന്നെ ഇക്ക് അങ്ങോട്ട് ഇടും ചീച്ച. പിന്നെ പാകത്തിന് വെള്ളമൊക്കെ പറഞ്ഞങ്ങാണ്ട് നമ്മൾ അടുപ്പത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഏതായാലും ഉള്ളിവടെ വെന്തിക്കണം. അപ്പം എന്നാൽ അടുപ്പത്ത് തന്നെയാണ് വെക്കാമെന്ന് കരുതി അങ്ങനെ വെച്ചിക്കുക കേട്ടോ. പിന്നെ അതാക്കണ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഒന്നുകൂടി കറക്കിയെടുക്കട്ടെ. പിന്നെ വലിയ ജീരകവും കുരുമുളകും നല്ലോണം പേസ്റ്റ് വരുമത്തിൽ ഇറക്കിയത് കേട്ടോ. എന്താ ഇങ്ങനെ അങ്ങോട്ട് ഒന്നും അങ്ങോട്ട് ചതച്ചാൽ മതി, അപ്പോഴാണ് നമ്മൾ ഇറച്ചിക്കന്നെ ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ലോണം പേസ്റ്റ് വരുമൊക്കെ ആയാൽ ഒരു ജാതിയ കാരം. അപ്പോൾ ഏതായാലും ഇനി നമ്മളതങ്ങോട്ട് ചതച്ചെടുക്കട്ടെ ഒന്നുകൊണ്ട്. അങ്ങനെ നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് അങ്ങോട്ട് ചതച്ചെടുത്തിക്കണം. ഇനി നമ്മളത് കണ്ട് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ അടുപ്പത്ത് കടന്ന് തിളക്കുമ്പോൾ അത് വേറെ രസമാണ്. മറ്റേത് നമ്മൾ കുക്കറിലാണ് കൂക്കിച്ചാൽ അത് ഒരു വേറെ ഒരു ഇതാണ്, വെള്ളമൊന്നും ഇങ്ങനെ നിൽക്കും. ഇതാകുമ്പോൾ പിന്നെ അങ്ങനെ നല്ലോണം അങ്ങോട്ട് കത്തി തിളച്ച് വെന്തോളും. അപ്പോൾ ഏതായാലും ഇറച്ചി ഇനി അവിടെ കടന്ന് പോകട്ടെ. അപ്പോൾ ഇനി നമുക്ക് മക്കൾക്കൊക്കെ ചായ കൊടുക്കട്ടെ, നമ്മളൊക്കെ കുടിച്ചട്ടെ ഇനി ചായ. ആദ്യം തന്നെ കുറച്ച് നാലഞ്ചെണ്ണ ഇക്കാ കടണ്ടെടുത്തേക്കട്ടെ. ഓലിക്ക് എടുത്തുവെച്ചിട്ടല്ലേ പിന്നെ നമ്മളെ ബാക്കിയില്ല പണി. അപ്പോൾ ഏതായാലും എന്താ അതിനെന്നാ വരുമ്പോൾ ചായയും കടയൊക്കെ പണി കയറി വരുമ്പോൾ കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് എളുപ്പാണ്ട്. ഈ സമയത്തൊന്നും ഇപ്പോൾ ഇക്കണ്ടാവില്ല, ഇനിയിപ്പോൾ ഒരു 7 മണിയൊക്കെ ഉണ്ടാവണം വരണമെങ്കിൽ. അപ്പോൾ പിന്നെ ആദ്യം തന്നെ 4 ലാണ്ട് എടുത്തുവെച്ചാലേ വരുമ്പോൾ കൊടുക്കാമല്ലോ. അങ്ങനെ നമ്മളെ ചായയുടെയൊക്കെ കഴിഞ്ഞ് പിന്നെ അതാക്കണ മക്കളെ രണ്ട് ചക്കയെ കൊടുക്കണം കേട്ടോ. ഒന്ന് ഇപ്പോൾ ഏതായാലും പോപ്പിച്ചണം, മറ്റേത് എന്താ ഒരു പൊളി കൂട്ടാനും വെക്കണം. മറ്റേ പൊളി അപ്പുറത്തേക്ക് താത്താക്കും താഴത്തേക്കൊക്കെ കൊടുക്കും വേണം. അപ്പോൾ നമുക്ക് ഇവിടെ അങ്ങനെ എന്ത് കിട്ടിയാലും അങ്ങനെ അപ്പുറത്തേക്കൊക്കെ അങ്ങനെ കൊടുക്കില്ല കേട്ടോ. ഓൾക്കും അതേമാതിരി എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ ചക്ക ഇതൊക്കെ കൊട്ടി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ നടുവിന് മുറിച്ചിട്ട് ഒരു പൊളി നമ്മളാണ് വെക്കുകയാണ്. ഉമ്മാക്കും കൊടുക്കണം കുറച്ച് കൂട്ടാൻ. അപ്പോൾ പിന്നെ ഒരു പൊളി ഞാനും പിന്നെ മറ്റേ നടുവ് ഒഴിച്ചങ്ങാണ്ട് മറ്റേ ഓൽക്ക് രണ്ടു കൂട്ടർക്കൊന്ന് കൊടുക്കും ചെയ്യും. അതൊക്കെ തന്നെ അല്ലല്ലേ, നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് നിന്നിട്ട് ഇപ്പം എന്താ കാര്യം, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കണം, അതാണല്ലേ രസം. അപ്പോൾ ഏതായാലും ഇനിയാളെ ചക്കയൊന്നും മുറിയണില്ല, കോടാലിയൊന്നും പിന്നെ അല്ലേ. അപ്പോൾ ഏതായാലും ഇനി അതങ്ങോട്ട് മുറിച്ചട്ടെ. പിന്നെ വലിയ ഉറപ്പ് ഇതൊന്നും ഇല്ല കേട്ടോ, നല്ലോണം മൂത്തങ്ങാണ്ട് ഇങ്ങോട്ട് ദഹിക്കണം, എളുപ്പം പൊടിയിനൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളെ ചക്കയൊക്കെ ഇതാ പൊളിഞ്ഞിരിക്കണം. നല്ല ഉസാറ് ചക്ക കട്ടില്ലാത്തതാണ്, പൊരിച്ചാനൊക്കെ പറ്റിയ ചക്കയാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ പൊരിച്ചൊന്നുമില്ല, ചക്ക കൂട്ടാത്തതിനാണ് ഇപ്പോൾ പൂതി ഇറച്ചിയും ചക്കയൊക്കെ വെക്കാൻ. അപ്പോൾ ഇനി ഏതായാലും നമ്മളെന്തെങ്കിലും ഒന്നും കരുതിയിരിക്കണം, ഇനി അതാണ് വെക്കണം. അപ്പം ഇനിയാളെ ചോറൊക്കെ ഉണ്ടാടെ വെച്ചത് അങ്ങനെ അതങ്ങോട്ട് ബാക്കിയാവും ചെയ്തു. ചക്ക കൂട്ടാനും പിന്നെ എല്ലാവരും അങ്ങോട്ട് അതാണ്ട് തിന്നും ചെയ്തു. അപ്പോൾ ഏതായാലും ഇതിൻ്റെ പിന്നെ മേലത്തെ വളഞ്ഞ് ഇതൊക്കെ അങ്ങോട്ട് എന്താ ഒപ്പി കൊടുത്തിട്ട് മുറിച്ചങ്ങാണ്ട് എന്തൊക്കെ നന്നാക്കിയെടുക്കട്ടെ. അങ്ങനെ മക്കളെ ചക്ക നന്നാക്കണ പണിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. കണ്ടി ഞങ്ങൾ അപ്പോൾ ഒക്കെ ഞാൻ തീങ്ങാണ്ടൊക്കെ നുറുക്കിയെടുത്തിക്കണം. അതൊന്നും പിന്നെ നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല, ചക്ക നന്നാക്കാനൊന്നും ഇപ്പോൾ ആർക്കും അറിയാത്തത് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ചോള മാത്രമല്ല കേട്ടോ എടുത്തിക്കണം, അതിൻ്റെ ആ കരിവിളാണ് കളഞ്ഞിട്ടേ, ബാക്കിയുള്ളതൊക്കെ അങ്ങനെ എടുത്തിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ ചക്കയൊക്കെ ആ കുക്കറിലാണ് കഴിക്കണം. ഇനിയേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും പാകത്തിന് വെള്ളം, പിന്നെ തോനെ വെള്ളമൊന്നും വേണ്ടിയില്ല. ഇപ്പോൾ ഇപ്പോൾ ഒക്കെ വെള്ളം ഇറങ്ങിക്കും ചക്കീക്കൊക്കെ, അപ്പോൾ കുറച്ച് വെള്ളം പറഞ്ഞാൽ മതി. അങ്ങനെ പിന്നെ അതാ അതൊക്കെ ഇട്ട് കൊടുത്ത് പാകത്തിന് വെള്ളം പറഞ്ഞാൽ അതങ്ങോട്ട് കുക്കറ് എന്താ ഗ്യാസുമൊക്കെയാണ് വെച്ച് കൊടുക്കട്ടെ. അപ്പം ഞാൻ അതാണ് പിന്നെ വേകുമ്പോഴൊക്കെ അതിക്കുള്ള അരപ്പൊക്കെ കണ്ടുണ്ടാക്കും വേണം. അപ്പോൾ ഞാനിതാക്കുന്ന കുറച്ച് തേങ്ങയൊക്കെ അങ്ങോട്ട് എന്താ ചിരകി എടുത്തിക്കണം കേട്ടോ. അതിക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പിന്നെ കുറച്ച് ചെറിയ ജീരകം കുറച്ച് കറിവേപ്പിൻ്റെയൊക്കെ ഇട്ടുകൊണ്ട് ഒന്നും അങ്ങോട്ട് കറക്കിയെടുക്കുക കേട്ടോ. ഇതും ഇതേമാതിരി നല്ലോണം അങ്ങോട്ട് പേസ്റ്റ് വരുത്തിൽ ഇറക്കണ്ട, എന്താ ഒന്നും അങ്ങോട്ട് ചതച്ചെടുത്താൽ മതി. അതാണ് ചക്കയ്ക്കൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ്. അപ്പം ഞാൻ അതൊക്കെ ഒന്നങ്ങോട്ട് ചതച്ചെടുക്കട്ടെ.
പിന്നെ നമ്മളതാക്കണം, നമ്മൾ ഇറച്ചിയൊക്കെ വെന്തിക്കണം. അപ്പോൾ അതിക്ക് ഇനി കുറച്ച് കറിവേപ്പിൻ്റെ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കുമല്ലോ. അങ്ങനെ ഉണ്ട് ഒറ്റിച്ച് കൊടുത്തിട്ട് അതാണ് മാങ്ങിക്കട്ടോ. ഈ ഒരു വപ്പാണ് നമ്മൾ വെക്കണത്. ഇതാണ് നല്ല രസമാണ്, ഇത് നാടൻ വെപ്പ്. ഉള്ളി വാട്ടിയിട്ടൊന്നുമല്ല, അത് ഇങ്ങനെ ഒരു വെപ്പാട്ടോ. അപ്പോൾ അത് അതിൻ്റെ അടിയിൽ നമ്മൾ ചക്ക കൂട്ടാനും വെന്തിക്കണം. ഒരു വിസിലടിച്ചാൽ അപ്പോൾ അതായില്ലേ. അപ്പോൾ ചക്ക അതിക്ക് തേങ്ങയൊക്കെ ഉണ്ട് ചതച്ചിട്ട് ആണ് പാർന്ന് കൊടുത്തും ചെയ്തിക്കണം. ഇനി അതൊന്നും ഇങ്ങോട്ട് കടുക് ചേർക്കണം. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളു മക്കളെ, നമ്മളെ ചക്കക്കൂട്ടാണ്ടാക്കണ പണി കേട്ടോ. സോനിയ എന്താ എഴുതണം? അതിൻ്റെ അടിയിൽ ഇതാ നമ്മളെ സോനിയൊക്കെ ഇവിടെ എന്താ എഴുതണം. അപ്പം അതൊന്ന് വെറുതെ വീഡിയോ കൊടുത്തതാട്ടോ. എത്ര പേര് എഴുതണം? 100 എത്ര പേര് എഴുതണ? എത്ര എനിക്ക് എഴുതാനറിയാം? 1 2 3 എത്ര പേരായി എഴുതാനറിയും? പറേ പറടാ. അങ്ങനെ നമ്മളെ സോന അവിടെ നല്ല എഴുത്താണ്. അപ്പോൾ ഓന് 100 എഴുതാൻ പഠിച്ചിരിക്കണം. ആകെ 30 എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. അപ്പം ഞാൻ ഉൾപ്പ് എഴുതി കാണിച്ചു തരാം 100 എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെയൊക്കെ കാണിച്ചു തരികയാണ്. അങ്ങനെ മക്കളെ ഓത്തും നിസ്കാരവും എല്ലാം കഴിഞ്ഞ് പിന്നെ താക്കണേ നമ്മൾ എന്താ ചോറൊക്കെ തിന്നാൻ വേണ്ടി വരിക. അതിൻ്റെ അടിയിൽ ഇക്ക ചോറൊക്കെ തിന്ന് പൊയ്ക്കണം കേട്ടോ. വലിയ വലിയ കുട്ടിയും തന്നെ മോനും എന്തോനും ചോറയിച്ചു. പിന്നെ ഞാനും മോളും മാത്രമേ ഉള്ളൂ, സോനും വേച്ചിക്കണം. അപ്പം ഇനി അങ്ങനെ താക്കണ് നമ്മളും അങ്ങോട്ട് തിന്നട്ടെ. അപ്പം നമ്മൾ ചക്ക കൂട്ടാനാട്ടോ തിന്നണം. നമുക്ക് ചോറൊന്നും വേണ്ടത് കണ്ടപ്പോൾ. ചോറൊക്കെ അതാക്കണം ഉണ്ണിയാളെ ആകെ ഇന്നായിട്ട് വെച്ചത് അത് അങ്ങനെ ബാക്കിയാണ്. അപ്പോൾ ഏതായാലും ഉണ്ണിയാളെ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നങ്ങോട്ട് കരുതുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളാരും മാർക്ക് ചെയ്തിട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെ ഒന്നാ സബ്സ്ക്രൈബും ചെയ്തോളി. അപ്പം ഇനി വീഡിയോനെ പറ്റി എന്തെങ്കിലും വല്ല അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അങ്ങോട്ട് അറിയിച്ചോളി. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഇനി നാളെ കാണിച്ചാൽ. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.